ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സുവൂസ് കിച്ചൺ. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. കാന്താരി ചിക്കനാണ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ കാന്താരി ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാന്താരി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി 900 ഗ്രാം ചിക്കൻ എടുത്ത് ഞാനിവിടെ നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ച കുരുമുളക് കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്ന് ചതച്ച് ചേർക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും കേട്ടോ. ഇതിനോടൊപ്പം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് അടച്ച് മാറ്റി വെക്കാം കേട്ടോ, നന്നായിട്ട് ഇതിലേക്ക് ഇതെല്ലാം പിടിക്കാനായിട്ട്. അടുത്തതായി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു 35 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. 2 പീസ് ആക്കണ്ട, ഒന്ന് അതിൻ്റെ നടുവിൽ കൂടെ ഒന്ന് കട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമുക്കപ്പോൾ കാന്താരി ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഞാനൊരു സോസ് പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു വെളിച്ചെണ്ണ ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു 3 മീഡിയം ടൈപ്പ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരു 35-40 എണ്ണമൊക്കെ എടുത്ത് നടു കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ടൊന്ന് വഴറ്റിയാൽ മതി. ഞാനിപ്പോൾ സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റി കൊടുക്കാം നന്നായിട്ട്. ഇപ്പം നമ്മളുടെ സവോള ഇവിടെ ഒന്ന് ട്രാൻസ്പാരൻ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുക. ഞാനൊരു 6 വെളുത്തുള്ളിയും ഒരു മീഡിയം ടൈപ്പ് ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്. അരച്ചത് ചേർക്കണ്ട കേട്ടോ, ചതച്ചത് തന്നെയായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങൾ ചെറിയ വെളുത്തുള്ളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 8-9 ഒക്കെ എടുക്കാം. ഇതുപോലെ ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ഇപ്പോൾ ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ സ്ലിറ്റ് ചെയ്ത് വെച്ച കാന്താരി മുളക് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഒരു 35 എണ്ണം ഉണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം എരിവ് ഉണ്ടാവും കേട്ടോ. ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 30 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. പിന്നെ ഓരോരുത്തരും പല ടൈപ്പ് കാന്താരി മുളക് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എരിവിനനുസരിച്ച് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഒരുപാട് എരിവുള്ളതാണെങ്കിൽ ഒരു 25 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. നമ്മൾ ആ കാന്താരി മുളകും കൂടി ഇട്ട് മിക്സ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ അതിന് ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വന്നു തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം ഒന്ന് കൂടി അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനോടൊപ്പം 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരയ്ക്കും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മൾ ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്ന മസാലയിലേക്ക് ഇനി ചേർക്കാനുള്ളത് ഒരു പിടി മല്ലിയില എടുത്തിട്ട് കട്ട് ചെയ്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനോടൊപ്പം 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അതായത് ഫെന്നൽ സീഡ് ഉണ്ടല്ലോ, അത് ചേർക്കുക. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് അങ്ങ് അരച്ച് കളയണ്ട കേട്ടോ. അപ്പം നമ്മളിത് മുന്നേ ചെയ്ത് വെക്കാൻ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇതങ്ങനെ നേരത്തെ ചെയ്ത് വെച്ച് ഇതിനൊരു കളർ ചേഞ്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റും വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ആ ചേർക്കുന്ന സമയത്ത് മാത്രം ഒന്ന് ചതച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ച് ചേർക്കാം. അപ്പോൾ നമ്മൾ ആ വഴറ്റിക്കൊണ്ടിരുന്ന മസാലയിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത മല്ലിയിലയും പെരിഞ്ജീരകവും കുരുമുളകിൻ്റെയും കൂടെ മിക്സ് ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് അരഞ്ഞു പോയിട്ടില്ല, ഈ ഒരു പാകം മതി. ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുന്ന വരയ്ക്ക് ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. 1-2 മിനിറ്റ് നേരം തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ ചിക്കനിൽ ഈ മസാലയൊക്കെ ഒന്ന് നന്നായി പിടിക്കുന്ന വരയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നു. ഇപ്പോൾ ആ മസാലയായിട്ട് നമ്മളുടെ ചിക്കൻ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നേരത്തെ മല്ലിയിലൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം ഒഴിച്ച്, അതായത് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കപ്പ് തന്നെ മതിയാവും, കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 15 to 20 മിനിറ്റ്സ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു 2 തവണ ഇതിൻ്റെ മൂടി ഓപ്പൺ ചെയ്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉപ്പ് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ആ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇപ്പം ഇതാ നോക്കൂ, നല്ലൊരു സെമി ഗ്രേവി ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ചിലർക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാനാണെങ്കിൽ കുറച്ചുകൂടി ഗ്രേവി ആവശ്യമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് ഒരു 1/2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ അത് ചെയ്യുന്നില്ല കേട്ടോ. ഇത് തന്നെ നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ, തേങ്ങാപ്പാൽ ചേർക്കാത്തത് തന്നെ കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്ത് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമല്ലേ, അത്രയധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു കാന്താരി ചിക്കൻ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റി നോക്കാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു കാന്താരി ചിക്കൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.